അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് ഞാനിവിടെ 1 കിലോ ബീഫ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ചൊരു 1/4 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ കുക്കറിലാണിത് വേവിക്കുന്നത്. അപ്പോൾ ഇത് അധികം മൂപ്പാവാത്ത ബീഫ് ആയതുകൊണ്ട് തന്നെ ഒരു 5-6 വിസിലിന് ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ബീഫിൻ്റെ മൂപ്പനുസരിച്ചിട്ട് നിങ്ങളിത് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ ബീഫ് ഇവിടെ നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് മാറ്റി വെക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ 1 ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അതുപോലെ ഒരു തണ്ട് വേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ കൂടെ 2 പച്ചമുളക് കീറിയതും 2 സവാള ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് വഴന്ന് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഉള്ളി ഇവിടെ നല്ലപോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ ബീഫ് ഓൾറെഡി നമ്മൾ മസാല ഇട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് മസാല കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി. അത് നമുക്ക് മല്ലിപ്പൊടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. മല്ലി ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടായി കിട്ടാൻ വേണ്ടിയിട്ടാണിത്. ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ മുളക് പൊടിയുടെ എരിവിനനുസരിച്ചിട്ട് വേണം ചേർക്കാൻ. അത് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ബീഫ് മസാല കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ മസാലയുടെ എല്ലാം പച്ചമണം ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച് 2 തക്കാളി ചേർത്ത് കൊടുക്കാം. നമ്മുടെ തക്കാളി കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ നല്ല പോലെ വഴന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെള്ളത്തോട് കൂടിയിട്ടുള്ള നമ്മുടെ ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ഈ മസാല എല്ലാം ബീഫിലൊക്കെ ഒന്ന് മിക്സായി കിട്ടാനാണിത്.
അപ്പോൾ നമ്മുടെ ബീഫിലുള്ള വെള്ളമൊക്കെ പകുതിയൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനിയും വറ്റണമെന്നുണ്ടെങ്കിൽ ഇത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വെച്ചാൽ മതി. ഇപ്പം തന്നെ ഒരുവിധം നല്ല പോലെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു പാകത്തിലാണ് കേട്ടോ ഞാനിവിടെ ഇറക്കുന്നത്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഗരം മസാല ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.